നമസ്കാരം, ഞാൻ ഡോക്ടർ ഹരിത. ഏറ്റവും കൂടുതൽ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കണ്ടീഷനാണ് നേസൽ പോളിപ്പ് അല്ലെങ്കിൽ മൂക്കിലെ ദശ എന്ന് പറയുന്നത്. ഇത് രണ്ട് തരത്തിലാണ് ഉള്ളത്. ഒന്ന് എൻട്രോകോയാനൽ ആയിട്ടുള്ള നേസൽ പോളിപ്പും രണ്ടാമത്തേത് എത്മോയിഡൽ ആയിട്ടുള്ള നേസൽ പോളിപ്പും. എൻട്രോകോയാനൽ കൂടുതലും കാണുന്നത് കുട്ടികളിലാണ്. പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് സ്ഥിരമായി നിന്ന് ഇത് നീണ്ടു പോയി അല്ലെങ്കിൽ അലർജി കുറെ കാലമായിട്ട് നീണ്ടുപോയിട്ടാണ് ഇത്തരത്തിൽ എൻട്രോകോയാനൽ ആയിട്ടുള്ള നേസൽ പോളിപ്പ് കുട്ടികളിൽ ഉണ്ടാവുന്നത്. പക്ഷെ ഇത് എപ്പോഴും ഒരു സൈഡിലുള്ള മൂക്കിനെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലക്ഷണങ്ങൾ എപ്പോഴും ഏതെങ്കിലും ഒരു സൈഡിൽ സ്പെസിഫിക് ആയിട്ട് കാണാം. പക്ഷെ എത്മോയിഡൽ നേസൽ പോളിപ്പ് എന്ന് പറയുന്നത് അഡൽട്ട് ആയിട്ടുള്ള വലിയ ആളുകളിലാണ് കാണാറുള്ളത്. പക്ഷെ ഇതെപ്പോഴും രണ്ട് സൈഡിലുള്ള മൂക്കിനെയും ബാധിക്കാറുണ്ട്. കൂടുതലും കഫപ്രകൃതി അല്ലെങ്കിൽ കഫം തങ്ങി നിൽക്കുന്ന തരത്തിലുള്ള അസുഖങ്ങളുള്ള ആളുകൾ, സൈനസൈറ്റിസ്, കണ്ടിന്യൂസ് ആയിട്ട് അലർജി ഉണ്ട്, ഇത്തരത്തിലുള്ള ആളുകളിലാണ് പോളിപ്പ് ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത്. പോളിപ്പ്, നേസൽ പോളിപ്പ് എന്ന് പറയുന്ന കണ്ടീഷന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും ബേസിക് ആയിട്ട് ഉണ്ടാകുന്ന ലക്ഷണം എന്ന് പറയുന്നത് മൂക്കടപ്പ് തന്നെയാണ്. സ്ഥിരമായിട്ട് മൂക്കടപ്പ്, രാത്രി ഉറങ്ങുമ്പോൾ ഒട്ടും ശ്വാസം കിട്ടായ്ക വരിക, മൂക്ക് തുറക്കാനുള്ള ഡ്രോപ്സ് സ്ഥിരമായി 2 മണിക്കൂർ കൂടുമ്പോൾ ഉപയോഗിക്കേണ്ട അവസ്ഥ വരിക, ഉറങ്ങുമ്പോൾ വായ തുറന്നുറങ്ങുക, കൂർക്കം വലി, അതുകൊണ്ട് തന്നെയുള്ള അവരുടെ മുഖത്തിൻ്റെതായിട്ടുള്ള ചില ഷേപ്പിനുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക, ടേസ്റ്റ് അതുപോലെ സ്മെല്ല് ഒട്ടും കിട്ടാതെ വരിക. ടേസ്റ്റിന് പ്രത്യേകിച്ച് ഒരു എഫക്റ്റ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ എപ്പോഴും സ്മെല്ല് ഇത്തരക്കാർക്ക് ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്ലേവർ കണക്ട് ചെയ്യാനും ഇവർക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും ടേസ്റ്റും കൂടെ ഇതിൽ ഇൻവോൾവ് ആയിട്ടിരിക്കുന്നത്. ഇവർക്ക് സ്ഥിരമായിട്ട് തലവേദനയും തലപ്പെരുപ്പും സൈനസൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷനും സ്ഥിരമായിട്ട് കാണാറുണ്ട്. എപ്പോഴും നേസൽ പോളിപ്പ് എന്ന് പറയുന്നത് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടീഷനാണ്. അതുകൊണ്ട് എപ്പോഴും ട്രീറ്റ് ചെയ്യുന്നതിന്റെ മുൻപ് നമ്മൾ ഒരു CT സ്കാൻ എടുത്ത് സൈനസുകളിലോട്ട് ഇതിന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ടോ എന്ന് അസസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നേസൽ എൻഡോസ്കോപ്പിയും ഈ ഒരു നേസൽ പോളിപ്പിന്റെ തീവ്രത എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ പൊതുവെ നേസൽ പോളിപ്പ് എന്ന് പറയുന്നത് നമുക്ക് ക്ലിനിക്കലി തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്. മൂക്കിലെ ദശ പൊതുവെ 2 തരത്തിൽ കാണാറുണ്ട്. അതായത് ടെർബിനേറ്റിന്റെ ഹൈപ്പർട്രോഫി എന്ന് പറയുന്ന ഒരു കണ്ടീഷനും അതുപോലെ തന്നെ ഉള്ളിൽ നിന്ന് വരുന്ന നേരത്തെ പറഞ്ഞ പോലുള്ള നേസൽ പോളിപ്പും. ടെർബിനേറ്റ് ഹൈപ്പർട്രോഫിയും ഇതും വ്യത്യാസമായി തിരിച്ചറിയേണ്ടതും വ്യത്യാസമായി ട്രീറ്റ് ചെയ്യേണ്ടതും ആവശ്യമാണ്. കാരണം ടെർബിനേറ്റ് ഹൈപ്പർട്രോഫി കൂടുതലായിട്ടും അലർജി ഉള്ളവരിൽ, തുമ്മലുള്ളവരിലൊക്കെ കാണാറുണ്ട്. അത് ഒരിക്കലും ഇത്തരത്തിലുള്ള റെക്കറന്റ് ആയിട്ട് വരുന്ന സിവിയർ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട നേസൽ പോളിപ്പ് അല്ല. നേസൽ പോളിപ്പിന് ആയുർവേദത്തിൽ നമ്മൾ ക്ഷാരകർമ്മം എന്ന് പറയുന്ന പ്രൊസീജിയർ ആണ് ചെയ്യാറുള്ളത്. അതോടൊപ്പം തന്നെ ഇതിന് കാരണമായിട്ടുള്ള അലർജി, സൈനസൈറ്റിസ് ഇവയൊക്കെ കുറയ്ക്കാനുള്ള മരുന്നുകളും മൂക്കിലോട്ട് ഒഴിക്കാനുള്ള ഡ്രോപ്സും ചെറുതായിട്ട് പുകയെടുക്കുന്ന ധൂമപാനം എന്ന് പറയുന്ന ട്രീറ്റ്മെന്റുകളും നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യും. ക്ഷാരകർമ്മം നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത് നേസൽ പോളിപ്പ് എന്ന് പറയുന്ന കണ്ടീഷൻ ഉള്ളവർക്ക് അറിയായിരിക്കും. ഇത് എപ്പോഴും ട്രീറ്റ് ചെയ്താലും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന തരം ഒരു അസുഖമാണ്. അതുകൊണ്ട് ക്ഷാരകർമ്മം എന്നുള്ള ഒരു പ്രൊസീജിയർ നമ്മൾ ഉപയോഗിക്കുന്നത് ഇതിന്റെ വീണ്ടും വരുന്ന റെക്കറൻസിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ക്ഷാരകർമ്മം എന്നുള്ള ഒരു പ്രൊസീജിയർ നമ്മൾ ചൂസ് ചെയ്യുന്നത്. എപ്പോഴും ഇത്തരത്തിലുള്ള കണ്ടീഷൻ ഉണ്ടെങ്കിൽ ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കാൻ മറക്കരുത്. ഡോക്ടറുടെ കൺസൾട്ടേഷൻ പ്രകാരം മാത്രമേ മരുന്നുകൾ ഉപയോഗിക്കാവൂ.